യേശുവിൻ്റെ കുരിശിൻ്റെ വഴിയിലെ രണ്ടാം രഹസ്യത്തിലാണ് നാം എത്തിച്ചേർന്നിരിക്കുന്നത്. യേശു കുരിശ് വഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷത്തിലെ 16:24 യേശു പറയുന്നുണ്ട്, എൻ്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് അനുദിന ജീവിതത്തിലെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരിക. കുരിശ് വഹിച്ച്, കുരിശെടുത്ത് യേശുവിൻ്റെ പിന്നാലെ വരിക എന്നതാണ് ഓരോ ക്രൈസ്തവൻ്റെയും ദൗത്യം. കുരിശ് ജീവിതത്തിൻ്റെ ഭാഗമാണ്. കുരിശില്ലാതെ, സഹനമില്ലാതെ, ത്യാഗമില്ലാതെ സ്നേഹമില്ല, ജീവിക്കാനാവില്ല. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 12:24 യേശു പറഞ്ഞു, കോതമ്പുമണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ ധാരാളം ഫലം പുറപ്പെടുവിക്കും. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ, ഫലമുണ്ടാകണമെങ്കിൽ കോതമ്പ് അഴിയുന്നതുപോലെ ജീവിതത്തിൽ കുരിശ് വഹിക്കാൻ, കുരിശെടുക്കാൻ നാം തയ്യാറാകണം. ഒരു സ്ത്രീക്ക് പ്രസവ വേദന വരുന്നത് കുഞ്ഞിന് ജന്മം കൊടുക്കാനുള്ള സന്തോഷത്തിൻ്റെ ഭാഗമാണ്. കുരിശില്ലാതെ കിരീടമില്ല, ത്യാഗമില്ലാതെ സ്നേഹമില്ല. എന്തുകൊണ്ട് യേശു കുരിശെടുത്തു, കുരിശ് വഹിച്ചു എന്ന് ചോദിച്ചേക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 3:16 പറഞ്ഞു, തന്നെ വിശ്വസിക്കുന്ന ഏതൊരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. യേശുവിൻ്റെ മനുഷ്യാവതാരം ദൈവത്തിൻ്റെ സ്നേഹമാണെങ്കിൽ, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2:8 വായിക്കുന്ന പോലെ, യേശു ഈ സ്നേഹം പ്രകടിപ്പിച്ചത് തന്നെ തന്നെ താഴ്ത്തി, അത് കുരിശു മരണത്തോളം. യോഹന്നാൻ്റെ സുവിശേഷം 1:29 വായിക്കുന്നുണ്ട്, സ്നാവ യോഹന്നാൻ യേശുവിനെ പരിചയപ്പെടുത്തുന്നത് ദ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്നാണ്. അപ്പോൾ യേശു വന്നത് മനുഷ്യരെ രക്ഷിക്കാനാണ്. മനുഷ്യരെ രക്ഷിക്കാൻ യേശു കണ്ടുപിടിച്ച മാർഗം മനുഷ്യന് വേണ്ടി പാപപരിഹാര ബലിയായി, കറയില്ലാത്ത കുഞ്ഞാടായി, പാപമില്ലാത്തവൻ പാപമേറ്റെടുത്ത് മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി പഴയ നിയമത്തിലെ കുഞ്ഞാടിനെ പോലെ ഇതാ കുരിശിൽ മരിക്കുകയാണ്. യേശു കുരിശെടുക്കുന്നത് മനുഷ്യൻ രക്ഷിക്കാൻ കുരിശും വഹിച്ച് കാൽവരിയിൽ കുരിശിലെത്തി കുരിശിൽ മരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹമാണ് മനുഷ്യൻ രക്ഷിക്കാനുള്ള യേശുവിൻ്റെ പദ്ധതിയാണ് കുരിശുമരണം. അങ്ങനെ വരുമ്പോൾ യേശു തലേ ദിവസം ആ ഒലിവ് തോട്ടത്തിലെ പീഡകൾ സഹിച്ചപ്പോൾ, രക്തം ഉയർത്തപ്പോൾ, പിതാവെ കഴിയുമെങ്കിൽ ഈ പാനപാത്രം ഒഴിഞ്ഞു പോകട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ ദൈവത്തിൻ്റെ ഹിതത്തിന് വിട്ടുകൊടുത്തു. മറ്റൊരു കാര്യം, യേശു കുരിശു വഹിച്ച് നടത്തപ്പോൾ യേശുവിൻ്റെ കൂടെ നടന്നവരാരാണ്? പല ശിഷ്യന്മാരും യേശുവിൻ്റെ കൂടെ നടന്നില്ല. പത്രോസ് തള്ളി പറഞ്ഞു, യൂദാസ് ഒറ്റിക്കൊടുത്തു, പലരും ഓടി ഒളിച്ചു, യോശാന പാടിയവരൊന്നും കണ്ടില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിലും യേശുവിനെ പോലെ നമ്മൾ നടക്കുമ്പോൾ നമുക്ക് സഹിക്കാൻ വഹിക്കാൻ പറ്റുന്ന കുരിശ് മാത്രമേ, നമ്മുടെ നന്മയ്ക്ക് ഉതകുന്ന മാത്രമേ ദൈവം തരികയുള്ളൂ. നമുക്കൊരു ധൈര്യമുണ്ട്, ശിമിയോന്മാരുണ്ടാവും. എനിക്കും നിങ്ങൾക്കും ആ ശിമിയോനാകാൻ പറ്റുമോ എന്നതാണ് ചോദ്യം. അവിടെ നമ്മയോർത്ത് കരയുന്ന സ്ത്രീകളെപ്പോലെയുള്ളവരുണ്ടാവും. പക്ഷെ ഏറ്റവും വലിയ സന്തോഷം, അമ്മ, യേശുവിൻ്റെ അമ്മ കൂടെയുണ്ട്. നമുക്കും ഈ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ കുരിശെടുക്കാൻ ശക്തിയുണ്ട്. നമ്മുടെ ലക്ഷ്യം കുരിശെത്തിച്ചേരുന്ന നിത്യജീവനാണ്. യേശുവിൻ്റെ കുരിശിൻ്റെ പിന്നാലെ പോയാൽ അത് രക്ഷയുടെ പാതയാണ്. അതുകൊണ്ട് ഈ രക്ഷയുടെ അടയാളമായ കുരിശ് നമുക്ക് വരയ്ക്കാം, കുരിശ് നമുക്ക് ധരിക്കാം, കുരിശെടുത്ത് യേശുവിൻ്റെ പിന്നാലെ പോകാം. യേശുവിൻ്റെ കുരിശ് നമുക്ക് രക്ഷയുടെ അടയാളമാകട്ടെ.